പ്രിയ ശ്രോതാക്കളെ, കഴിഞ്ഞ 9 വർഷക്കാലമായി ഏറ്റവും മികച്ച കോമഡി കാസറ്റ് എന്ന ബഹുമതി ഞങ്ങൾക്ക് നേടിത്തന്ന പ്രിയ ശ്രോതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വർഷം നാദ് ഗ്രൂപ്പ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു. ദേ മാവേലി കൊമ്പത്ത് 10 ഭാഗം. ഞാൻ നിങ്ങളുടെ ദിലീപ്. ഞാൻ മാവേലി. ഞാൻ വന്നു. ഞാൻ ഡ്യൂപ്പ്. ഞാൻ ഉടറേ കൂടെ. ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങൾക്ക് കഴിഞ്ഞ 9 വർഷമായി ദേ മാവേലി കൊമ്പത്ത് എന്നീ കാസറ്റിൽ ശബ്ദം കൊടുക്കുന്ന ഞാൻ ഈ 10 ഭാഗത്തിലും നിങ്ങളോടൊപ്പമുണ്ട്. പല ഭാവത്തിലും പല ശബ്ദത്തിലും. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സലിൻകുമാർ. നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? എലിയുടെ മാളത്തിലൂടെ ഭൂമി തുരന്ന് പൊക്കിളിൻ വഴി അങ്ങനെ ഒരുപാട് മാർഗത്തിലൂടെ പാതാളത്ത് നിന്നും ഞങ്ങൾ കൊണ്ടുവരാറുള്ള മാവേലി തമ്പുരാൻ ഈ വർഷം നേരത്തെ തന്നെ കേരളത്തിലേക്ക് പോന്നു എന്നെനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അദ്ദേഹം എവിടെയെന്നറിയാതെ ഞാൻ അദ്ദേഹത്തെ എവിടെ പോയി തപ്പാനാ? ദിലീപേ, മാവേലി ബസ് സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങണ്ടാ. ഈശ്വര, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ,
പത്തനം തിട്ട കോട്ടയം ഇവയൊക്കെ കേരളത്തിലെ തെക്കൻ ജില്ലകളാണ്. ആ പാളോ പറഞ്ഞതായി, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ വടക്കൻ ജില്ലയിൽ പോയേനെ. കേട്ടാ നമ്മുടെ ഡ്രൈവർ തങ്കപ്പൻ എവിടെ? അയാള് പൂജയിലാടോ? എന്റെ ദൈവം, എപ്പോ പൂജയൊക്കെ കഴിഞ്ഞാണോ വണ്ടി ഓടിക്കണത്? എന്തായാലും നല്ല സ്വഭാവമാണ് കേട്ടോ. എപ്പോ ഇറങ്ങും? ഫൈൻ്റ് ആണെങ്കി ഇപ്പൊ ഇറങ്ങും, ഫുള്ളാണെങ്കി ഇത്തിരി താമസിക്കും. ഇതെന്താണ് ഇങ്ങനെ പറയണത്? പൂജ നടത്തണം എന്ന് പറഞ്ഞിട്ട്. പൂജ എന്ന് പറഞ്ഞപ്പോ ആറിന്റെ പേരാടോ? അയ്യോ, ഒരു പ്രത്യേക അറിയിപ്പ്. ദാരിദ്ര്യ ട്രാവൽസിന്റെ ഡ്രൈവർ AK-47 ആ പാട്ടവണ്ടി സ്റ്റാൻഡിൽ നിന്നും ഉടനെ എടുത്തു മാറ്റേണ്ടതാണ്. അല്ല സുഹൃത്തെ, ഏതാണ് ഈ ദാരിദ്ര്യ ട്രാവൽസ്? അതറിയാൻ പാടില്ലേ? ഇല്ല, സർക്കാരിന് വരുമാനം കൂട്ടാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാര് ചേർന്ന് ഇറക്കിയേക്കണ ബസ്സാണത് ദാരിദ്ര്യ ട്രാവൽസ്. അത് കൊള്ളാം. അപ്പൊ ഇതിൽ ജീവനക്കാർ ആരൊക്കെയാണ്? ഡ്രൈവറാണ് മുഖ്യമന്ത്രി. അയ്യോ പാവം. മുൻവശത്തെ കിളി ലീഡർ ചാതി, ബാക്ക് ഡോറിലെ കിളിയാണെങ്കിൽ ഈ കെ. അപ്പൊ ചിരിച്ചു മരിക്ക. ചക്കറ് നമ്മളെ അച്ചുമാമ. ഉള്ളി കലക്കും. അപ്പൊ ഇതിന് ഓണർ ഇല്ലേ? ഇതിന് നാഥനില്ല. നാഥനില്ല കളി ഭരണക്കളി. ഏതോ സായിപ്പിന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചിറക്കിയ വണ്ടിയാ. അപ്പൊ ഈ ബസ്സിൽ ടിക്കറ്റ് കൊടുക്കണ ആരാണ്? വ്യാജരേഖ ചമച്ച് ജോലിക്ക് കയറി എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ഒരു പെണ്ണുമുള്ളില്ലേ? ആര്? ഭാവന ലാർജ്. ഓ എന്റെ ദൈവമേ, അന്ന് ഈ ബസ്സിന്റെ അകത്ത് എന്തിലൊക്കെ നടക്കും? നടക്കേണ്ട ആവശ്യമില്ല, സീറ്റ് ഉണ്ട്, ഇരിക്കാം. ഒരു പ്രത്യേക അറിവപ്പുണ്ട്, അറിയിപ്പുണ്ട്. ബസ് നമ്പർ 00010 ദാരിദ്ര ട്രാവൽസ്, കണ്ണൂർ മാള ചേർത്തല മാലാരിക്കുളം വഴി സെക്രട്ടേറിയറ്റിലേക്ക് ഉടൻ തന്നെ മാർച്ച് ചെയ്യുന്നു. മാള വഴി ഗുരുവായൂർ എല്ലാരും കേറൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇറക്കിയേക്കുന്ന ഒരു സ്പെഷ്യൽ ബസ്സാണിത്. എല്ലാരും കേറൂ. റൈറ്റ് നമ്മൾ പറഞ്ഞോളാം. കേട്ടാ, ഈ ഭാവന ലാർജിന്റെ അടുത്ത് ടിക്കറ്റ് കൊടുക്കാൻ പറ. മോളെ ഭാവനെ, എന്താ സാറേ? ആഹാ, കേട്ടില്ലേ, എന്തൊരാശ്വാസം. കുളിരി കോരുന്നു. ഈ ഒറ്റ ശബ്ദം കേട്ടാൽ മതി, രണ്ട് വണ്ടിയിൽ കയറാനുള്ള ആൾക്കാർ ഈ ഒറ്റ വണ്ടിയിൽ ഇടിച്ച് കയറും. മോളെ ഭാവനെ, എല്ലാവർക്കും വ്യാജരേഖ കൊടുക്കൂ, അല്ല ടിക്കറ്റ് കൊടുക്കൂ. എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കാം, നിർത്തി വെക്കല്ലേ. ഒരു മാസത്തേക്കുള്ള ടിക്കറ്റ് താ മോളെ. അതെന്തിനാ? നിന്നെ കണ്ടോണ്ടിരിക്കാലോ. വണ്ടി പൊട്ടെ, വണ്ടി പൊട്ടെ, വണ്ടി പൊട്ടെ. വണ്ടി എങ്ങനാടാ പോകുന്നത്? നമ്മൾ അണ്ടപ്പൻ ഡ്രൈവർ കേറിയിട്ടില്ല. ഡ്രൈവർ എവിടെ പോയി? ഉത്തരവാദിത്വം ഇല്ല. എന്റെ കർത്തവ്യം, ഞാൻ ഓടിക്കുന്ന വണ്ടിയുടെ ബോഡിയിലിട്ടല്ല പുതിയ ചെണ്ട ഒട്ടിക്കളിക്കുന്നത്. ഒന്ന് മനസ്സമാധാനത്തോടെ വണ്ടി ഓടിക്കാൻ സമ്മതിക്കില്ലേ? ഞാൻ ഈ ബസ്സിൽ കിളിയായിട്ടിരിക്കുന്നിടത്തോളം കാലം തന്നെ സുഖമായി സീറ്റിലിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ കൊത്തും. നിർത്തു. കേട്ടില്ലേ, അവർക്ക് ഈ ഡ്രൈവറെ മടുത്തു. ഡ്രൈവറെ മാറ്റണം, ഡ്രൈവർ മാറണം. ഞാനൊന്ന് മൂത്ത് ഒഴിക്കാൻ പോയ നേരം നോക്കി, ഈ യാത്രക്കാരൊക്കെ എന്റെ നേരെ തിരിച്ചല്ലേ. സാറേ, ഡീസൽ അടിച്ചതിന്റെ കാശൊന്നില്ല. ഡീസലിന്റെ മാത്രമല്ല, ടയറ് മാറ്റിയതിന്റെ, സ്പെയർ പാർട്സ് മാറ്റിയതിന്റെ ഒന്നും കാശ് കൊടുത്തിട്ടില്ല. എല്ലാം കടമാണ്, കരിങ്കടം. വെറുതെയില്ല തന്നെ കടമ ബ്ലേഡ് കമ്പനിക്കാർ ഓടുന്നത്. ഈ വെറുതെ വാച്ച് കടിച്ച് കണ്ട് വണ്ടി വിട്ട് റൈറ്റ്. വണ്ടിയുടെ പുറകെ ഓടിയ അങ്ങയുടെ കൊടവയറ് കുറയും. കൊടവയറ് കുറഞ്ഞ ഓടത്തപ്പാ കൊടവയറ എന്നുള്ള വിളി മാറും. നമുക്ക് അടുത്ത വണ്ടിക്ക് പോയാ പാരെ. ഗുരുവായപ്പ, ആരാ ഓടി വരുന്നത്? നമ്മുടെ കോടോത്തല്ലേ? കോടോത്തല്ലത്, കോണങ്ങപുറത്തൊരാളാ. പാതാളത്തിന്നെ ഓണത്തിന് നാട് കാണാൻ എത്തിയ നമ്മുടെ മാവേലി തമ്പുരാൻ. മാവേലി തമ്പുരാനെ, ഐശ്വര്യമായിട്ട് ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് എഴുന്നള്ളിയാലും. ഇപ്പൊ കേറി. കാണാൻ ഉദ്ദേശിച്ച എല്ലാവരും ഉണ്ടല്ലോ. ഈ വയസ്സാം കാലത്ത് വെറുതെ തമ്മിത്തല്ലാതെ പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചല്ലോ, എനിക്ക് സന്തോഷമായി. മാവേലി കേറിയ സ്ഥിതിക്ക് നമുക്ക് ഒരു അട്ടിപ്പൊളി പാട്ടും വെച്ച് മുന്നോട്ട് പോകാം. ആ പോട്ടെ റൈറ്റ്. ഈ പാട്ട് കേട്ട് വണ്ടി ഓടിച്ച മനുഷ്യന്റെ ഉള്ള മൂടുകൂടി പോവും. നിർത്തു, വണ്ടി നിർത്തു. എന്തിനാണ് എന്നെ കൊണ്ട് ഇപ്പൊ വണ്ടി ധരിച്ചത്? വേഗത പോരാ, വേഗത പോരാ. ടയറിന് കാറ്റില്ല, മാത്രമല്ല വണ്ടിയുടെ ബാക്കിൽ നിന്നും വല്ലാതെ പുകയായിരുന്നു. ഇതൊന്ന് ശ്രദ്ധിക്കാതെയാണോ ഞാൻ വണ്ടി ഓടിക്കുന്നത്? ജനങ്ങൾ എന്നോട് ചോദിക്കൂ എവിടെ കാറ്റില്ലെന്ന് ഈ കാരണം പറഞ്ഞു വന്നത്.
കൊടുങ്കാറ്റടിക്കണ പോലെയാണ് ഞാൻ ഇന്നലെ കാറ്റടിച്ച് കയറ്റിയത്. പിന്നെ പോകാം, ഞാൻ ഇവിടേക്ക് നോക്കിട്ട് ഒരു പോകാൻ കണ്ടില്ല. അത് ബാക്കിൽ നിന്ന് ആരോ ദിനേശ് മീഡി വലിക്കുന്നതാണ് സുഹൃത്ത്. റൈറ്റ്, കേട്ടില്ലേ, അയാള് വരെ സമ്മതിച്ചു. കാര്യം അറിയാതെ വെറുതെ എന്തിനാ ഇങ്ങനെ മെക്കെട്ട് കയറുന്നത്? അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, എല്ലാം ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ. ഏതായാലും വണ്ടി പോട്ടെ. ടിൻഡിങ്. എന്താടോ വണ്ടി നിർത്തിയ? ചെക്കറ് കൈ കാണിക്കണ്. കൈ കാണിച്ചത് ഞാൻ തന്നെ. അച്ചുമാമനിപ്പെന്താ വേണ്ടത്? ഈ ബസിന്റെ ഡ്രൈവർ രാജിവെക്കണം. രാജിവെച്ച് പുറത്തു പോണം. എന്റെ കർത്താവ്, ദേവ് എന്നെ അടുത്ത കുടിച്ച്. കർത്താവ് ഒരു കുടിച്ച് തോന്നുള്ളൂ. ഞാൻ ദിനം പ്രതി 10-40 കുടിച്ചാണ് തോന്നുകൊണ്ടിരിക്കുക. ബെല്ലും ബ്രേക്കും ഇല്ലാതെയുള്ള ഈ വണ്ടിയുടെ പോക്ക് അപകടമാണ്, അപകടമാണ്, അപകടമാണ്. ഇയാക്കടെ പേര് അച്ചുമാമൻ എന്നുള്ളത് മാറ്റി വല്ല എക്കോമാമൻ എന്നിട്ടാക്കണം. റൈറ്റ്, ഞമ്മളത് പറയാനിരുന്നതാ. പക്ഷെ പറഞ്ഞു വരുമ്പോ കോമഡി ആയി പോകുന്നു പേടിച്ച് മുണ്ടാതിരുന്നതാ. എന്നെ കൊണ്ട് വെറുതെ മുഖം കെറുപ്പിച്ച് സംസാരിപ്പിക്കരുത്. തന്റെ ഈ മുഖം ഇതിൽ കൂടുതൽ കറുത്താൽ അത് എന്റെ കളറായിരിക്കും എന്റെ ഗുരുവായൂരപ്പ. നിങ്ങൾ ഇങ്ങനെ കരുതുണ്ടല്ലേ. വണ്ടി വിട്ടുപോട്ടെ. വളരെ സ്മാർട്ടായ ഒരു ചെറുപ്പക്കാരൻ വണ്ടിക്ക് കൈ കാണിക്കുന്നു. വണ്ടി നിർത്താൻ. വണ്ടി നിർത്തരുത്, വണ്ടി നിർത്തരുത്, വിട്ടുപോട്ടെ. ടിൻഡിങ്. ഇയാള് തന്റെ വണ്ടി നിർത്തണ്ട എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ കാര്യം? അതെന്റെ മകനാ, അവൻ കയറിയാൽ ഞാൻ ഇറങ്ങി കൊടുക്കേണ്ടി വരും. എന്റെ വാക്കിനൊരു വിലയും കൽപ്പിക്കില്ല. പുകഞ്ഞ പുത്രൻ പുറത്ത്, വണ്ടി പോട്ടെ. ടിൻഡിങ്. ഈ മനുഷ്യനെ സമ്മതിക്കണം. ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, കാരണം ജനങ്ങൾ എന്റെ കൂടിയാ. ഞാൻ ബെല്ലടിക്കാതെ ഞാൻ എന്തിനാണ് വണ്ടി തിരിച്ചത്? അതെ, ഈ വണ്ടി ഇനി ഒരടി മുന്നോട്ട് നീങ്ങില്ല. എല്ലാവരും ഇറങ്ങി തള്ളി, വണ്ടി സെൽഫ് എടുക്കണ്ട. ഞാനിപ്പോൾ തന്നെ തള്ളിത്തരാ. എന്റെ കർത്താവേ, എന്നെ തള്ളി താഴെടല്ല പറഞ്ഞത്, വണ്ടി തള്ളാനാ പറഞ്ഞത്. വണ്ടി ആരും തള്ളരുത്, ആരും തള്ളരുത്. തള്ളുന്ന വ്യാജേന വണ്ടി പുറകിലേക്ക് വലിച്ചു പിടിച്ചാ മതി. ഒരടി മുന്നോട്ട് നീങ്ങരുത്. വേണമെങ്കിൽ ഞാൻ 4 ടയറിനും അല്ലുവെക്ക. വെറുതെ അല്ലേ ഈ ചക്കടാ വണ്ടി മുമ്പോട്ട് പോകാതെ വട്ടം കറങ്ങണത്. ഒരാള് വലിച്ചു പിടിക്കും, മറ്റൊരാൾ അള്ളുവെക്കും. ആക്ച്വലി എന്താ സംഭവം? തിരുമേനി, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ പറയാം. അത് കണ്ടിട്ടൊരു കാർന്നോരുടെ ഉള്ളു തകർന്നു. എന്തൊരു തൊന്തരവ് വഴിക്കാൻ, എന്തൊരു തൊന്തരവ്. പിടിവിട്ട് കാർന്നോര് ഓടി നടന്നു. ക്ഷമകെട്ട കാർന്നോര ലീഡർ പറഞ്ഞു, ഇനിയും മാറാത്തതെന്തി? എന്നിട്ടെന്നെ താൻ സി എം ആക്കാത്തതെന്തി? ഇനിയും മാറാത്തതെന്തി? എന്നിട്ടെന്നെ താൻ മുഖ്യനാക്കാത്തതെന്തി? ഓടോത്തിനെ കൊണ്ടിട്ട് പാരവണിഞ്ഞു. അത് പ്ലാനിട്ട് വാൽമുറിഞ്ഞ ലീഡർ പറഞ്ഞു, ഇനിയും മാറാത്തതെന്തി? എന്നിട്ടെന്നെ താൻ മുഖ്യനാക്കാത്തതെന്തി? ഇനിയും മാറാത്തതെന്തി? എന്നിട്ടെന്നെ താൻ മുഖ്യനാക്കാത്തതെന്തി? എനിക്കൊരു കാര്യം ആലോചിക്കുമ്പോ ദുഃഖമുള്ളൂ. എന്താണ് സാർ? എന്റെ മക്കളുടെ കാലശേഷം എന്നെ ആര് നോക്കും? മക്കളെ നിങ്ങളെ മിനിസ്റ്റേഴ്സ് ആക്കുവാൻ അടവുകൾ നെയ്തച്ഛൻ പല രീതിയിൽ. ഹലോ ഹൈക്കമാൻഡ് അല്ലേ, എന്റെ മകളും മകനും പറന്ന് പന്തലിച്ചു, ഒരു കണ്ണു വേണം. മക്കളെ നിങ്ങളെ മിനിസ്റ്റേഴ്സ് ആക്കുവാൻ അടവുകൾ നെയ്തു ഞാൻ പല രീതിയിൽ. KTDC മോൾക്ക് കിട്ടാൻ, KPCC മോനു കിട്ടാൻ ഗ്രൂപ്പ് കളി ഞാൻ നടത്തി. ഐ ഐ ഐ ഐ. KTDC മോക്ക് കിട്ടാൻ, KPCC മോനു കിട്ടാൻ ഗ്രൂപ്പ് കളി ഞാൻ നടത്തി. ഐ ഐ ഐ ഐ. വന്നോനേം പോയോനേം ചുമ്മാതെ ഞാൻ വളർത്തി. അവനൊക്കെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എന്നെ കുത്തി. മുത്തങ്ങ മത്തങ്ങ പോലെ വളർന്നു. മാറാത്തിൽ മാറാത്ത വ്യാധി പടർന്നു. എന്നിട്ടും ഇനിയും മാറാത്തരണ്ടി മിസ്റ്റർ അന്തോണി, ഇറങ്ങി പോകാത്തതെന്തി? ഇനിയും മാറാത്തതെന്തി? മിസ്റ്റർ അന്തോണി,
ഇറങ്ങിപ്പോകാത്തതിന്റെ എന്തൊരു തൊന്തരവ്, ഇയാളെ കൊണ്ട് എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, കഥോലി കൊണ്ട് എന്തൊരു തൊന്തരവ്. ഞാൻ ഭരിക്കാൻ നോക്കുമ്പോ തുറക്കാൻ നോക്കുന്ന ഈ കാർന്നോരാണ് എന്റെ തലവേദന. തലവേദന മാറാൻ മൂന്ന് നേരം മുത്തങ്ങി അരിച്ച് തലയിൽ പെരുക്കിയാ മതി. ചിരിച്ചു വന്നെന്നെ ചതിക്കാൻ നോക്കുന്ന ഈ കാർന്നോരാണ് എന്റെ തലവേദന. ആര് എന്ത് ചൊല്ലിയാലും പാര വച്ച് തള്ളിയാലും അഞ്ചു കൊല്ലം ഞാൻ ഭരിക്കും. ആര് എന്ത് ചൊല്ലിയാലും പാര വച്ച് തള്ളിയാലും അഞ്ചു കൊല്ലം ഞാൻ ഭരിക്കും. ചെലവാക്കാൻ സർക്കാരിൻ ഖജനാവിൽ കാശില്ല, വീട് തോറും ചെണ്ട കൊട്ടിച്ചെന്ന് തെണ്ടി കിട്ടായാലും ഞാൻ ഭരിക്കും. അന്തപ്പൻ മുഖ്യന്റെ സിറ്റിലിരുന്നു ഇരുന്നിട്ട് എന്താ കാര്യം, പൊറുകിട്ട് കാലത്രേ. അത് കണ്ടിട്ടൊരു കാർന്നോരുടെ ഉള്ളു തകർന്നു. പാമോയിൽ തുലാഭാരം നടത്തിയിട്ടാണെങ്കിലും ഇയാളെ ഞാൻ തായായിരിക്കും. പിടിവിത്ത് കാർന്നോര് ഓടി നടന്നു, ക്ഷമകെട്ട കാർന്നോര ലീഡർ പറഞ്ഞു. അന്തോണി ഇനിയും മാറാത്തതെന്റെ എന്ന് തെങ്ങിട്ടാൻ സി എം അക്കാത്തതെന്റെ, ഇനിയും മാറാത്തതെന്റെ എന്ന് തെങ്ങിട്ടാൻ മുഖ്യനക്കാത്തതെന്റെ. ഓടോത്തിന കൊണ്ടിട്ട് പാറ പണിഞ്ഞു, അത് പാരിട്ട് വാൽമുറിഞ്ഞ ലീഡർ പറഞ്ഞു. അന്തോണി ഇനിയും മാറാത്തതെന്റെ എന്ന് തെങ്ങിട്ടാൻ സി എം അക്കാത്തതെന്റെ, ഇനിയും മാറാത്തതെന്റെ ഇറങ്ങിപ്പോകാത്തതെന്നെ. രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങൾ ഒരുവിധം മഹാബലിയെ രക്ഷപ്പെടുത്തിയപ്പോ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം, എല്ലാ വർഷവും കാണാറുള്ള ആമിനത്താത്തയൊന്ന് കണ്ടാലോ എന്ന്. അദ്ദേഹത്തെയും കൂട്ടി ഞങ്ങൾ ആമിനത്താത്തയുടെ വീട്ടിലെത്തി. നിങ്ങക്ക് വേറെ പണിയില്ലേ? കീനമണോ കീനോ, ഇതിലുണ്ടൊട്ടേറെ ചാൻസുകൾ. ആ 10 രൂപ കീനോ. ഇത്തേ മീൻകാരൻ വിളിക്കുന്നു. അത് മീൻകാരനല്ല ബാവേലി, ലോട്ടറിയുടെ പരസ്യം പറഞ്ഞിട്ട് പോണല്ലേ. ആ 10 രൂപ കീനോ, ഞാൻ നിക്കണോ അതാ പോണോ? നീ പോടാ ഹിമാരേ. അവൻ പോയി. അത് നന്നായി. ആട്ടെ, ഇത്തിപ്പൊ ചായക്കടയൊക്കെ നിർത്തിപ്പോ സിനിമയിലായോ? ചായക്കടയിലൊന്നും സ്കോപ്പ് ഇല്ല ബാവേലി, സിനിമയിലാവുമ്പോ സ്കോപ്പ് ഉണ്ടല്ലോ. എന്ത് സ്കോപ്പ്? സിനിമാ സ്കോപ്പ്. ആട്ടെ, ബീരാനിക്ക് എന്തേ? ഒന്നും പറയണ്ട, കമ്പവല വലിക്കാൻ നടന്ന മനുഷ്യനാ ഇപ്പൊ തമ്പോല കളിച്ചു നടക്കല്ലേ. ആട്ടെ, ഇപ്പൊ പീരാനിക്ക് യൂണിയൻ പരിപാടി ഒന്നുമില്ലേ? യൂണിയൻ പരിപാടിയൊക്കെ നിർത്തി, ഇപ്പൊ സിനിമയില് ജൂണിയർ ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്ന പരിപാടിയാ. ഇപ്പൊ ആളുകള് പീരാനിക്കാന് ഇക്കാന്നല്ലേ വിളിക്കണേ? പിന്നെ മാമാന്നാണ്. സ്നേഹം കൊണ്ടാ. ഇപ്പൊ പീരാനിക്ക് എവിടെയുണ്ട്? ഒന്നും പറയണ്ട മാവേലി, മിനിഞ്ഞാന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ ബീരാനിക്ക. പെട്ടെന്നൊരു സമ്മാനമായി അങ്ങോട്ട് പെയ്തു. സമ്മാനമഴിയോ? ആ, ഒരു ടേപ്പർ കാർഡ് വന്ന് തലയില് വീണ് ആശുപത്രിയിലായി. പത്രത്തില് മൊത്തം ഇപ്പൊ സമ്മാനമായല്ലേ. മാവേലി സൂക്ഷിച്ചു നടക്കണോട്ടാ. അപ്പൊ ചുരുക്കം പറഞ്ഞ എന്റെ തലയിലെ കിരീടം മാറ്റി ഞാൻ ഹെൽമെറ്റ് ധരിക്കണമെന്ന് സാരം. അതൊക്കെ പോട്ടെ, ഇത്താക്കൊരു മോളുണ്ടായിരുന്നല്ലോ, ഒരു മണഗുണ. അയ്യോ, മണഗുണല്ല മൈമുന. എന്തെങ്കിലും ആവട്ടെ, അവളെവിടെ? അവളിപ്പൊ സിനിമയിലല്ലേ. അവള് സിനിമ കേറിയപ്പോ അവക്കടെ പേര് ചേരൂല എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റി. ഇപ്പൊ എന്താ പേര്? മൈമുന എന്നുള്ള എന്റെ മൈ മാറ്റി മുന എന്നാക്കി, മിസ് മുന. അതെ, സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് ഒരുപാട് കാശ് കിട്ടുണ്ടാവൂല്ലേ. അവക്ക് അഭിനയിക്കണേനല്ല കാശ്, കഥ കേക്കണേനല്ലേ കാശ്. കഥ കേക്കുന്നതിന് കാശോ? ആ, പല സംവിധായകരും വന്ന അവളെ ഡിസ്കഷൻ എന്നും പറഞ്ഞിട്ട് ഡിസ്കഷനും ഉണ്ടാവും. കഥ മൊത്തം അവളോട് കുത്തിയിരുന്ന് പറയും. അവക്ക് ഇഷ്ടപ്പെട്ട മാത്രം ഷൂട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ ഉള്ള സിനിമയുടെ കഥയൊന്നും അവക്ക് ഇഷ്ടമല്ല. പിന്നെ ഏത് കഥ ഇഷ്ടം? അവക്ക് ഈ മുടിഞ്ഞ ബംഗ്ലാവ്, എസ്റ്റേറ്റ്, വെള്ളച്ചാട്ടം, കാട്, ഇതൊക്കെയാണ് അവക്കടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകള്. അപ്പൊ ആരാധകരുടെ ശല്യം കാരണം പുറത്തിറങ്ങി നടക്കാൻ പാടായിരിക്കും. ഏയ്, ആരാധകരുടെ ശല്യം എന്റെ മോക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്താ? ഇതുവരെ സിനിമയിൽ അവക്കടെ മുഖം വന്നിട്ടില്ലല്ലോ.
ഇത്തരൊരു മോനില്ലേ ഷുക്കൂർ, അവനെവിടെ? അവന്റെ പേര് മാറ്റി ഗെറ്റൗട്ട് ഷുക്കൂർ എന്നാക്കില്ലേ? അതെന്താ? അവന് സിനിമയിലെ ചാൻസ് ചോദിച്ചു കിടക്കലാ പണി. ഏത് സംവിധായകന്റെ അടുത്ത് ചെന്നാലും അവര് പിടിച്ച് ഗെറ്റൗട്ട് അടിക്കും. അത് കാരണം നാട്ടുകാരിട്ടേക്കണ പേരാണ് ഗെറ്റൗട്ട് ഷുക്കൂർ. അത് ശരി, ആരൊക്കെ അവനെ ഗെറ്റൗട്ട് അടിച്ചേ? ഫാസിലിന്റെ അടുത്ത് ചെന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു ഓസിന് വേണമെങ്കിൽ അഭിനയിച്ചോളാൻ. സത്യനന്ദിക്കാട് പറഞ്ഞു സത്യമായിട്ടും തരാന്ന്, കൊടുത്തില്ല. പ്രിയദർശനോട് ചോദിച്ചപ്പോ പറഞ്ഞു ദൂരദർശനിൽ ചെന്ന് അന്വേഷിക്കാൻ. ലോഹിദാസ് ലോഹ്യത്തിൽ വിളിച്ചിട്ട് തരൂല്ല എന്ന് പറഞ്ഞു. ഷാജി കൈലാസിന്റെ അടുത്ത് ചോദിക്കാൻ ചെന്നപ്പോ ചാൻസ് ചോദിക്കാൻ ചെന്നവരുടെ കൈലാസം. അടൂർ ഗോപാലകൃഷ്ണനോട് ചാൻസ് ചോദിച്ചപ്പോ ചാൻസ് ചോദിച്ച രീതിക്ക് സ്പീഡ് കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ല. പുള്ളി അവാർഡിന്റെ ആളല്ലേ. കമലിനോട് ചോദിച്ചപ്പോ കമാന്നൊരക്ഷരം മിണ്ടിയില്ല. നിസാറിനോട് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ അത് നിസാരാക്കി കളഞ്ഞു. അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനാണ് എന്റെ മോൻ. എന്റെ ഇത്ത അത്രക്കൊരു സംഭവമാണോ ഈ സിനിമ? പിന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മായ ലോകമല്ല തിരുമേനി. നിന്നും നോക്കിയാലോ സിനിമ എന്നത് ഫാന്റസി. രണ്ട് പണത്തിലൊന്ന് നടിച്ചു പോയാൽ നടന്നു പോകും പ്രൈവസി. നിന്നും നോക്കിയാലോ സിനിമ എന്നത് ഫാന്റസി. രണ്ട് പടത്തിലൊന്ന് നടിച്ചു പോയാൽ നടന് പോകും പ്രൈവസി. അടുത്ത പടം ചിലർ വിളിച്ച് ചോദിക്കും നടൻ മൈൻഡ് ചെയ്യാതെ പോയെന്ന ജനം അടുത്ത് വന്നിട്ട് നടനെ പറയുന്ന തെറി. പുറത്തു നിന്നും നോക്കിയാലോ സിനിമ എന്നത് ഫാന്റസി. രണ്ട് പടത്തിലൊന്ന് നടിച്ചു പോയാൽ നടന് പോകും പ്രൈവസി. പടങ്ങളുണ്ടേ കാറ് വാങ്ങിച്ചെത്തി ചിറി നടക്കാം. പടങ്ങളില്ലേ കാറും വെട്ടി ചോയം കുത്തിയിരിക്കാം. പടങ്ങളുണ്ടേ കാറ് വാങ്ങിച്ചെത്തി ചിറി നടക്കാം. പടങ്ങളില്ലേ കാറും വെട്ടി ചോയം കുത്തിയിരിക്കാം. പടമുള്ള നേരത്ത് പടങ്ങളുണ്ടേ കൂട്ടുകാര് വട്ടം കൂടി നടക്കും. പടങ്ങളില്ലേ ഒറ്റയ്ക്ക് വട്ട കയറിയിരിക്കും. പടങ്ങളുണ്ടേ കൂട്ടുകാര് വട്ടം കൂടി നടക്കും. പടങ്ങളില്ലേ ഒറ്റയ്ക്ക് വട്ട കയറിയിരിക്കും. പടമുള്ള നേരത്തെ ഫോറിൻ സ്കോച്ച് കടിക്കുന്നു. പടമില്ല നേരത്ത് നാടൻ വാട്ടി കുടിക്കുന്നു. അലപ്പുറത്തിരിക്കുന്ന ഒരു സ്റ്റാറിനെ വാരിക്കുഴിയിൽ പതിപ്പിക്കും സിനിമ. ഫാന്റസി ഫാന്റസി ഫാന്റസി. പുറത്തു നിന്നും നോക്കിയാലോ സിനിമ എന്നത് ഫാന്റസി. രണ്ട് പടത്തിലൊന്ന് നടിച്ചു പോയാൽ നടന് പോകും പ്രൈവസി. പടങ്ങളില്ലേ അടുത്ത പടം ചിലര് വിളിച്ച് ചോദിക്കും നടൻ മൈൻഡ് ചെയ്യാതെ പോയെന്ന ജനം അടുത്ത് വന്നിട്ട് നടനെ പറയുന്ന തെറി. പുറത്തു നിന്നും നോക്കിയാലോ സിനിമ എന്നത് ഫാന്റസി. രണ്ട് പടത്തിലൊന്ന് നടിച്ചു പോയാൽ നടന് പോകും പ്രൈവസി. എന്റെ പൊന്നു സഹോദര, ഒന്ന് നിർത്തണ്ടോ? സിനിമ എന്താണെന്നും സിനിമാക്കാരെന്താണ് എന്നൊന്നും ഇയാളായിട്ട് മഹാബലിയെ പഠിപ്പിക്കണ്ട. അല്ല പിന്നെ ഈശ്വര, മാവേലിന്റെ മന്ത്രിയുടെ വീട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കണത്? എന്താ തിരുപേര്? ആ വീട്ടിൽ എന്തൊരു ആൾക്കൂട്ടം, പോലീസും പട്ടാളൊക്കെ ഉണ്ടല്ലോ. ആരാ മരിച്ചേ? അതാരും മരിച്ച വീടല്ല തിരുമേനി, ഒരു മന്ത്രിയുടെ വീടാ. മന്ത്രി വിദേശ യാത്രക്ക് പോവാ, പറഞ്ഞു വിടാനുള്ള തിരക്കിലാണ് അണികൾ. മന്ത്രി തലേക്കല്ലൻ തങ്കപ്പൻ ധീരതയോടെ കുളിച്ചോളൂ, ധീരതയോടെ കുളിച്ചോളൂ. കണ്ണടച്ചു കിടന്നോളൂ, കണ്ണടച്ചു കിടന്നോളൂ. ഏച്ചുരച്ചു കുളിപ്പിക്ക, ഏച്ചുരച്ചു കുളിപ്പിക്ക. മന്ത്രിയുടെ ദേഹത്തെ നിങ്ങൾ ആരാണ്? ഞാൻ മന്ത്രിയുടെ പി എ. ഈ പി എ എന്ന് പറഞ്ഞാൽ? പറഞ്ഞാൽ അനുസരിക്കാത്തവൻ. പറഞ്ഞാൽ അനുസരിക്കാത്തവനോ? അതെ, ഞാൻ പറഞ്ഞാൽ മന്ത്രി അനുസരിക്കാറില്ല, മന്ത്രി പറഞ്ഞാൽ ഞാനും അനുസരിക്കാറില്ല. അപ്പോ നിങ്ങൾ എങ്ങനെ ഒന്നിച്ചു പോകുന്നു? കാറിൽ ഒന്നിച്ചു പോകുന്നു.
എക്സ്ക്യൂസ് മീ, ഇതൊരു മുംബൈയിൽ വന്നിട്ടുണ്ട്. ഹലോ, ഞാൻ മന്ത്രിയുടെ പൂയാണ്, പിയാണ്. സാറേ, ഇത് ഞാൻ പോലീസ് ാണ് കൃത്യം 8:30 എടുക്കും. അപ്പൊ പല്ലി ഇറങ്ങു. കോൺസ്റ്റബിൾ, ഈ റോഡിലൂടെ ഓടുന്ന സകല വാഹനങ്ങളും ബ്ലോക്ക് ചെയ്യണം. എയർപോർട്ടിലേക്ക് പോകുന്ന സകല വണ്ടികളും ചെക്ക് ചെയ്യണം. റോഡ് സൈഡിൽ ഒരു ഈച്ച പോലും കാണരുത്. മന്ത്രി എത്ര സ്പീഡിലാണ് പോകുന്നത്? സാറേ, ട്രെയിനും കൂടി ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടി ചെയ്യട്ടെ. പിന്നെ സ്കൂളുകൾക്ക് അവധി കൊടുക്കട്ടെ. എന്തിനാടോ? അല്ല, വായു പിടിച്ചുള്ള പോക്കല്ലേ, ചിലപ്പോ വല്ല അപകടവും പറ്റിയാലോ. എന്ത് വൃത്തികേടാടോ പറയുന്നത്? കേട്ടിട്ട് കുളിരുന്നു. മന്ത്രി വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. കുളിച്ചുകുട്ടപ്പനായ മന്ത്രി കീ, കുളിച്ചുകുട്ടപ്പനായ മന്ത്രി തപ്പങ്കൻ കീ, തങ്കപ്പൻ കീ. നമസ്കാരം സാർ. ആ നമസ്കാരം, നമസ്കാരം. നിങ്ങളാരാ? ഞങ്ങളെ ചാണാപ്പള്ളി പത്രത്തിന്റെ ആൾക്കാരാണ്. ആ നിങ്ങളാണല്ലേ എന്നെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പത്രത്തിൽ എഴുതിയത്? അങ്ങ് സത്യസന്ധര നീതിമാനും കൈക്കൂലി വാങ്ങാത്തവനാണെന്നാണ് ഞങ്ങൾ എഴുതിയത്. ഇതൊന്നും അങ്ങക്കില്ലാത്ത ഞങ്ങളുടെ തെറ്റാണോ? അതെ സാർ, ഏതോ വിദേശ യാത്രക്ക് പോകുന്ന പറഞ്ഞു കേട്ടല്ലോ. അതെ, ഒരു ചെറിയ യാത്ര. ചൈന വഴി ഇറ്റലി, ബർമ ഗർമ, ജർമ്മനി ഗർമ്മനി, റഷ്യ റഷ്യ, അമേരിക്ക അമേരിക്ക, അങ്ങനെ ഒരു ചെറിയ യാത്ര. ജസ്റ്റ് 2 മന്ത്സ്. കൂടെ ആരൊക്കെ ഉണ്ട് സാർ? ആരുന്നേ, ഞാൻ എന്റെ ഭാര്യയാരും മക്കളും അളിയന്റെ അമ്മയുടെ നാത്തനും പേരക്കടാങ്ങളും മുത്തച്ഛനും മുത്തച്ഛിയും എന്റെ അനിയനും മാത്രം. അങ്ങനെ ഒരു 36 പേര്. പിന്നെ പിയായ ഞാനും. എയർപോർട്ട് വരെ മാത്രം. സാറേ, ഈ പെട്ടെന്നുള്ള ഈ യാത്രയുടെ ഉദ്ദേശം എന്താണ്? സാധാരണ ഞങ്ങൾ മന്ത്രിമാര് പലതിനെയും കുറിച്ച് പഠിക്കാൻ പോണത് വിദേശത്താണല്ല. സാർ, അങ്ങപ്പ എന്തിനെ കുറിച്ച് പഠിക്കാനാണ് അമേരിക്ക പോകുന്നത്? അത് എന്റെ മോള്. അതെ, ആ പരീക്ഷക്ക് തോറ്റു. അതിനെ കുറിച്ച് പഠിക്കാനാണ് ഞാൻ ഈ അമേരിക്കക്ക് പോണത്. ഇതിനു മുമ്പ് ഇതുപോലെ പഠിക്കാൻ പോയിട്ടുണ്ടോ? പഠിക്കാൻ പോയിട്ടേ ഇല്ല, അതല്ലേ മന്ത്രിയായത്. 1 മിനിറ്റ് വെച്ചിരുന്നു ഞാൻ. സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റാ സാർ? അന്ന് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി 1-ാം ക്ലാസ്സിലെ പാഠപുസ്തകം ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ വായിച്ചു. കഷ്ടം. പാഠം ഒന്നേ പന, അങ്ങനെ പനയെ കുറിച്ച് കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ഗൾഫ് നാടുകളിലേക്ക് പോയി. ഈന്തപ്പനയെ കുറിച്ച് പഠിച്ചു. പനയെ പറ്റി പഠിക്കാൻ ഷാപ്പിലേക്കല്ലേ പോയത്? ഏ മന്ത്രി ഇരിക്കുമ്പോ പിയെ ആടണട്ടാ. ആ പാഠം 2 മൈന, അങ്ങനെ മൈനയെ കുറിച്ച് പഠിക്കാൻ ഞാൻ ചൈനയിൽ പോയി. പാഠം 3 തറ, തറയെ പറ്റി ഞാൻ പഠിച്ചത്. അത് സാറ് മന്ത്രിയായപ്പോ ഞാനാ കൂടുതൽ പഠിച്ചത്. സാർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ നാട്ടിൽ അനാവശ്യമായി ഇങ്ങനെ കാശ് ചെലവാക്കിയാൽ അങ്ങക്ക് എന്ത് കിട്ടും? ചെലവാക്കിയതിന്റെ ബില്ല് കിട്ടും, അത് സർക്കാരിന്റെ പറ്റിൽ എഴുതി പറ്റിക്കും. മന്ത്രിയായാലല്ലേ ഇതൊക്കെ പറ്റൂ. ഒരു മന്ത്രിയായാൽ എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കണം എന്റെ ഈശ്വര. ഈ യാത്ര കഴിഞ്ഞ് വന്നാ ഉടനെ ഞാൻ കാനഡയിൽ പോകും. എന്തിനിടയിൽ കാനഡ? എന്തിനാണാവോ? ഈ മത്ത കുത്തിയാൽ കുമ്പളം മുളക്കുമോ എന്നതിനെ കുറിച്ച് റിസർച്ച് ചെയ്ത് പഠിക്കാനായിട്ടാണ്. സാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഞങ്ങൾ എവിടെ പോകേണ്ടത്? അതിന് നേരെ ഊളമ്പാറയിലേക്ക് പോയാ പോരെ. ബാല്യം മുതൽ കൗമാരം വരെ അവിടെ ആയിരുന്നല്ലോ ജീവിതം. സാറേ, എന്റെ മന്ത്രി സാറെ ഒന്ന് വന്ന് രക്ഷിക്കു സാറേ. എന്താണോ എന്റെ മോൻ പുഷ്കരന്റെ വാട്ടർ ടാങ്കിന്റെ മുകളിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്? എന്തിനി? ഹാൻസ് കിട്ടില്ല എന്ന് പറഞ്ഞോണ്ട്. ഏ പാൻസ് കിട്ടിയില്ലേ? പാൻസ് അല്ല സാറേ, ഹാൻസ്. നാട്ടുകാർക്ക് പണിയുണ്ടാക്കാൻ ഇറങ്ങി വാടാ. പൊന്ന പുഷ്കര, നീ എങ്ങനെയാടാ ഈ ഹാൻസിന് ഇത്ര അടുക്കായത്? കഞ്ചാവ് വീട്ടിക്കും ചരസിനും എല്ലാം എന്തൊരു വിലയപ്പാ. വാങ്ങണ സമയം പോലീസ് പൊക്കിയാൽ അത് ഒരു ഗണിയപ്പാ. Ha ha ha.
ഉപയോഗിക്കുന്നത് ശരീരത്തിന് കേടല്ലേ? ഹാൻസ് ഈസ് ഇൻജൂറിയസ് ടു യുവർ ഹെൽത്ത്. നോ, ഹാൻസ് ഈസ് ദ സിക്സ് ഓഫ് മൈ എനർജി. നത്തിങ് ഔട്ട്സൈഡ് അബൌട്ട് ഇറ്റ്. ആഹാ, എടാ പുഷ്കര, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? യെസ്, ഐ ആം ടെൽ യു. കുറച്ചെടുക്കണം, കയ്യിലിട്ട് തീരുമാനം. നൈസ്. ഒന്ന് കൊടയണം, ചുണ്ട് വലിക്കണം, ചുണ്ടിന്റെ അടിയിൽ തിരുകണം. ഇപ്പൊ ഈ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന പുഷ്കരന്റെ ബയോഡാറ്റ ഒന്ന് പറയാമോ? നാളത്തെ ചരമകോടത്തിൽ കൊടുക്കാനാ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ നേരം ബീഡി വലിച്ചവനാ, അത് കണ്ടിട്ടവനെ തല്ലിയ സാറിന്റെ കൂമ്പിനിടിച്ചവനാ. പുഷ്കരന്റെ അച്ഛൻ എന്തോ പറയണോന്ന്. മോനെ പുഷ്കര, ഒന്ന് പോടാ മരങ്ങോടാ, ഇറങ്ങട, ഇത് വാങ്ങട, ഇന്ന ഒരു കിലോ ഹാൻഡ്സെറ്റ. ആ പറഞ്ഞത് സത്യം. എന്നാൽ സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലേ? ഇതാ, ഇംഗ്ലീഷ് മീഡിയം എന്ന പേരിൽ കാശുണ്ടാക്കുന്ന കുറെ വിദ്യ ആഭാസ കച്ചവടക്കാരുടെ ഇടയിലേക്ക് തമ്പുരാനെയും കൊണ്ട് ഞാനൊന്ന് പോവുകയാണ്. നിങ്ങൾ എന്റെ കൂടെ വന്നേ പറ്റൂ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അൽ ഗുദാമി ഇംഗ്ലീഷ് മീഡിയം ഉശിക്കൂൾ. നല്ല പുലാ പ്ലേയറെ പോലുള്ള ഇംഗ്ലീഷുകൾ തങ്കത്തിൽ പഠിപ്പിക്കുന്ന മുൻപുള്ള ഇംഗ്ലീഷ് മീഡിയം ഉത്കോൾ. അൽ ഗുദാമി ഇംഗ്ലീഷ് മീഡിയം, ഡിസെന്ററി ഹൈസ്കൂൾ, മലപ്പുറം. രക്ഷകർത്താക്കളെ, ഇതിലെ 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 അവൻ പറയുന്നത് കല്ല് വെച്ച നുണയാണ്. നിങ്ങളുടെ കുട്ടികളെ ഇവിടെ ചേർക്കൂ, ഗുരുകുലം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ജാതിമത വ്യത്യാസമില്ലാതെ ഹിന്ദുക്കൾക്ക് മാത്രം അഡ്മിഷൻ നൽകുന്ന ഒരേ ഒരു സ്കൂൾ, ഗുരുകുലം. ഗുരുകുലം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഗുരുവായൂർ. എല്ലാവരും ഇങ്ങോട്ട് വരിക. അതിലും നല്ല സ്കൂളാണിത്, സെന്റ് ചാണ്ടീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഇവിടെ ഫീസ് ഇല്ല, ഡൊണേഷൻ ഇല്ല, 25,000 രൂപ നേർച്ച മാത്രം. സെന്റ് ചാണ്ടീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, തിരുവല്ല. സെന്റ് ചാണ്ടിയോ, അങ്ങനെ ഒരു പുണ്യാളുണ്ടോ? അങ്ങനെ ഒരു പുണ്യാടലില്ല തിരുവേരി. സെന്റ് വെച്ച് നടന്ന ചാണ്ടി നടത്തുന്ന സ്കൂളായി സെന്റ് ചാണ്ടീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഇല്ലാത്ത പുണ്യാളിന്റെ പേരിൽ നടത്തുന്ന ആവു സ്കൂള് തട്ടിപ്പാണ് തിരുമേനി. ആവു സ്കൂളിൽ പഠിപ്പിക്കുന്നത് അധ്യാപകന്മാരല്ല, പിന്നെ അധ്യാപകന്മാരാണ്. ഞങ്ങക്കട ആവു സ്കൂളിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. അതെന്താ? ആൺപെൺ വ്യത്യാസമില്ലാതെ അവരെ അവരുടേതായ ലോകത്തേക്ക് സ്വതന്ത്രമായി തുറന്നു വിടുന്നു. അതെന്തിനാ? അവർക്ക് എന്തുമാകാം, എന്തും. അപ്പൊ എന്തെങ്കിലും ആയാലോ? എന്തെങ്കിലുമായിട്ട് തിരിച്ചു വന്നാൽ അതിനും ഇവിടെ പരിഹാരമുണ്ട്. അതെന്താ? അൽ ഗുദാമി നഴ്സിംഗ് ഹോം. വിദഗ്ധരായ ഗൈനോക്കോളജിസ്റ്റുകൾ 24 മണിക്കൂർ പാറിപ്പറന്ന് നടക്കുന്നു. അൽ ഗുദാമി നഴ്സിംഗ് ഹോം, മലപ്പുറം. അപ്പൊ ഭയങ്കര സെറ്റപ്പാ. ഇതിലും നല്ല സൗകര്യം ഞങ്ങളുടെ ഗുരുകുലം സ്കൂളിലുണ്ട് തിരുമേനി. എന്താ നിങ്ങളുടെ സൗകര്യം, അത് കേക്കട്ടെ. ഇവിടെ പഠിപ്പിക്കുന്ന ഇംഗ്ലീഷുകൾ പണ്ട് കാലത്ത് ഗുഹകളിൽ തപസിരുന്ന മുനിമാർ കണ്ടുപിടിച്ച ഇംഗ്ലീഷാണ്. സംസ്കൃതവും ഇംഗ്ലീഷും കൂട്ടിച്ചേർത്ത ഒരു തരം അസംസ്കൃത ഇംഗ്ലീഷ്, ഗുരുകുലം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഗുരുവായൂർ. സഹോദരൻ മാവേലി, പക്ഷെ സെന്റ് ചാണ്ടീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്ങനെയല്ല. ഇവിടെ 5 അക്ഷരം കൊണ്ട് 1,000 പേരെ പഠിപ്പിക്കുന്നു സെന്റ് ചാണ്ടീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഇവിടെ കുട്ടികളില്ല, എല്ലാം കുഞ്ഞാണ്ടുകൾ മാത്രം.
അധ്യാപകരില്ല, എല്ലാം ഇടയന്മാർ മാത്രം. അപ്പൊ ഈ സ്കൂള് ഖാലി തൊഴുത്തായിരിക്കില്ലേ? അപ്പൊ ഒരു സംശയം, മണിയടിക്കാൻ പ്യൂണില്ലേ? മണിയടിക്കാൻ ഇവിടെ കപ്പ്യോരുണ്ടല്ലോ. അൽഗുദാമിയിൽ മണിയില്ല, കുട്ടികളെ കയറൂരി വിട്ടിരിക്കുന്നു. എപ്പ വേണമെങ്കിലും വരാം, എപ്പ വേണമെങ്കിലും പോകാം. കുട്ടികളുടെ തോന്നിയാശം, അതാണ് ഞങ്ങളുടെ സന്തോഷം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ വ്യത്യാസമില്ലാതെ എല്ലാ ഭാഷകളും അറബിയിൽ പഠിപ്പിക്കുന്നു. പഠിക്കൂ പഠിക്കൂ, പഠിച്ച് പഠിപ്പുറത്ത് കയറൂ. ഞങ്ങളുടെ ഗുരുകുലത്തിന്റെ മറ്റൊരു പ്രത്യേകത, 101 ഋഷീവര്യന്മാർ രാപ്പകലില്ലാതെ ഗർമൻ കുണ്ടത്തിന്റെ ഇംഗ്ലീഷ് നിഘണ്ടവിൽ നിന്നും ഇടിച്ചു പിഴിഞ്ഞെടുത്ത ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. ഈ സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യൂണിഫോം നിർബന്ധമില്ല, ഒറ്റത്തോർത്ത് മാത്രം. ഇതെന്താ ചാളക്കച്ചാടോ? ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകാരിങ്ങനെ കച്ചവട മത്സരം നടത്തിയ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്താകും? ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. അല്ല, ഇതാര് നമ്മുടെ ഇക്കയാണല്ലോ, എവിടെ പോയിട്ട് വരുന്നു? കൂടെയുള്ളത് ആരാ? ഇത് നമ്മുടെ മോള് ബിയാത്തു. ആ, ഇവള് മാത്രമല്ലോ. ഇല്ല, ഇതിന്റെ മൂത്തോരനുണ്ട് ജമീല. അവളെന്ത് ചെയ്യണു? അവക്കെന്ന് പറഞ്ഞ ഇന്റർനെറ്റിലുള്ള ജ്വരം. അവൾ അങ്ങനെ ഇരിക്കാലെ ഈ ഇന്റർനെറ്റ് വഴി അമേരിക്കയിലുള്ള ഒരുത്തനായിട്ട് പരിചയപ്പെട്ട്. അവൻ അവിടെ നിങ്ങോട്ട് വരാൻ ലീവില്ലാത്തന്റെ പേരില് നമ്മള് ഇന്റർനെറ്റ് വഴി ഇവരുടെ നിക്കാഹങ്ങൾ ചെയ്തു കൊടുത്തു. ഇപ്പൊ അവളെന്ത് ചെയ്യണു? അവളിപ്പോ വീട്ടില് പെറ്റിയടക്കണേ. ഭർത്താവും ഭാര്യയും പരസ്പരം കാണാതെ അവളെങ്ങനെ പ്രെഗ്നന്റ് ആയേ? ഇന്റർനെറ്റ് വഴി ശാസ്ത്രം ജയിച്ച് അവള് പെറ്റി. അയൽവക്കത്ത് ഇന്റർനെറ്റിന്റെ ഓരോ ഭാഗ്യങ്ങളെ. മാവേലി, ഇത് നമ്മുടെ രണ്ടാമത്തെ മോക്കടെ കോളേജിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ അവക്ക് ഒന്നാം റാങ്ക് ഉണ്ടോ എന്ന് നോക്കി. ഇത് മെഡിക്കൽ കോളേജിലെ സർട്ടിഫിക്കറ്റാ? മോൾക്ക് ഒന്നാം റാങ്ക് അല്ല, മൂന്നാം മാസം. മൂന്നാം മാസം പഠിച്ചോനെ, ഇതിന് വേണ്ടിട്ടാണ് നിന്നെയൊക്കെ കോളേജിൽ അയക്കണത്. ഈ നാട്ടുമാവിലെ മാങ്ങ.
എന്റെ വീടിന്റെ അടുത്ത് പണ്ടൊരു ഉത്സവത്തിന് കമ്മിറ്റിക്കാർക്ക് ഒരു അബദ്ധം പറ്റി. അവര് അനശ്വര കാതികൻ വി സാംബശിവന്റെയും ഹാസ്യകാതികൻ വി ഡി രായപ്പന്റെയും കഥാപ്രസംഗം ബുക്ക് ചെയ്തത് ഒരേ ദിവസമായിപ്പോയി. രണ്ട് കാതികരും കൃത്യസമയത്ത് എത്തുകയും ചെയ്തു. രണ്ടുപേർക്കും അന്ന് തന്നെ കഥ അവതരിപ്പിക്കുകയും വേണം. ഒടുവിൽ ഒരേ സമയത്ത് ഒരേ വേദിയില് അവര് കഥ പറഞ്ഞു തുടങ്ങി. അതിങ്ങനെയായിരുന്നു. സംപൂജ്യരായ ഗുരുജനങ്ങളെ, നിങ്ങൾക്ക് എവർക്കും എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് ഒത്തുപുത്രി. അതെ, കഥ ആരംഭിക്കുന്നതിന് ഒരു വാക്ക്. കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, എന്ന് വലിച്ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ. പ്രശസ്ത ബംഗാളി നോവലിസ്റ്റായ സുഭാഷ് ചാറ്റർജിയുടെ കവിയാണ് എന്റെ കഥ. ഈ കഥ നടക്കുന്ന അങ്ങ് വടക്ക് ആൾത്താമസമില്ലാത്ത ഒരു കുറ്റിക്കാട്ടിലെ രണ്ട് മാളത്തിലാണ്. 1942 ആഗസ്റ്റ് 10 സമയം കൃത്യം 10 മണി തീഹാർ സെൻട്രൽ ജയിലിന്റെ കവാടം മെല്ലെ മെല്ലെ തുറന്നു. ആ കവാടത്തിലൂടെ വാലിമ്പൊക്കി പിടിച്ച ഒരു ചുണ്ടനലി പുറത്തേക്ക് ഒരു അറ്റക്കാട്ടം. അതെ, അവനാണ് എന്റെ കഥയിലെ നായകൻ. അവന്റെ പേരാണ് തൊരപ്പൻ. അതാണ് അവന്റെ പേര്. സുന്ദരനാണ് അവൻ, സുന്ദരൻ. ആരോഗ്യ ദൃഢഗാത്രനായ അവന്റെ അഴകിനെ കുറിച്ചൊന്ന് വർണ്ണിച്ചാൽ ചകിരനാരി പോലത്തെ വളഞ്ഞൊരു വാലും, മുട്ടത്തോട് ചുളിഞ്ഞതുപോലത്തെ ഒരു മുതുകും, ആരോമാർക്ക് പോലത്തെ ചുണ്ടും, അടക്കാത്തൊണ്ടിന്റെ നാരി പോലെ നാല് വീഴ്ചയുമുള്ള ഇവരെ കണ്ടാൽ ആരും തല്ലിക്കൊന്ന് കാട്ടി തന്നു. അത്രയ്ക്ക് വിരുദ്ധനാണ് അവൻ. ഇതൊക്കെയാണെങ്കിൽ ഒരു നാടിന്റെ കണ്ണിലുണ്ണിയാണ് അവൻ. ജയിൽ വിട്ടിറങ്ങുന്ന അവനെ സ്വീകരിക്കുവാൻ ആ നാട്ടിലെ പ്രമാണിമാരെല്ലാം അവിടെ എത്തി. അവരാരൊക്കെയാണെന്ന് അറിയണ്ടേ? 10 പോത്ത്, 5 മാക്രിക്കുഞ്ഞ്, 4 കണ്ടൻപൂച്ച, വാലി മുറിഞ്ഞൊരു നീക്കോലി, ഇത്രയും പേർ അവനെ തന്നെ നോക്കി നിന്നു. സഹൃദയരെ, ആ നാട്ടിൽ അവൻ അറിയാത്ത ജോലികൾ ഒന്നും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല. എല്ലാ ജോലികളിലും മുമ്പനാണ്, ഒരു മൂപ്പരാണ്. എന്തൊക്കെയാണ് അവന്റെ ജോലികൾ എന്ന് അറിയണ്ടേ? കപ്പമൂട് മാറ്റുക, തേങ്ങാമുറി കട്ട് തിന്നുക, തുണിയെല്ലാം കടിച്ചു പറിച്ച് ഓട്ടയാക്കുക, ഇതൊക്കെയാണ് അവന്റെ ജോലി. അവന്റെ ഗ്രാമത്തിൽ അവന് മാത്രം സ്നേഹിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവന്റെ എല്ലാം എല്ലാമായ കാമുകി. അവളുടെ പേരെന്താണെന്ന് അറിയണ്ടേ? മൂഷിക, മൂഷിക സ്ത്രീ, അതായിരുന്നു അവളുടെ ഫുൾ നെയിം. ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അവളോട് ഒരിക്കലും മറക്കാനാവാത്തൊരു വലിയ തെറ്റ് ചെയ്തിട്ടാണ് അവൻ പോയത്. പിന്നീട് എപ്പോഴും ആരോ പറഞ്ഞറിഞ്ഞു തന്നിൽ നിന്ന് അവൾ ഗർഭിണിയാണ്. അവൻ മനസ്സിൽ ഓർത്തു, ഇപ്പോൾ അവൾ പ്രസവിച്ചു കാണും. തന്റെ മുഖച്ഛായയുള്ള ഒരു 10-16 എലിക്കുഞ്ഞുങ്ങൾ തരങ്ങും വിലങ്ങും ഉരണ്ടും പിരണ്ടും ഓടി കളിക്കുന്നു. തള്ളയിലും കാക്കിരി പീക്കിരി എലിക്കുഞ്ഞുങ്ങളും സുഖമായി വളർത്തി കഴിയുന്നു. ജയിൽ വിട്ട് നാട്ടിൽ വന്ന അവന്റെ കാതുകളിൽ ആരോ മന്ത്രിച്ചു. അവന്റെ എല്ലാം എല്ലാമായ കാമുകിയെ വേറെ ആരോ കല്യാണം കഴിക്കാൻ പോകുന്നു. വരനാരാണെന്ന് അറിയണ്ടേ? രോമമെല്ലാം കൊഴിഞ്ഞ് ദേഹമാസകലം പാണ്ടു പിടിച്ച ഒരു വയസ്സൻ തുരപ്പൻ. അതെ, അതാണ് അവളുടെ വരൻ. ജയിലിൽ അവൾക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു വലിയ പെട്ടി. ആ പെട്ടിയിൽ അവൾക്ക് വേണ്ടി അവൻ കരുതി വെച്ചിരുന്നത് 2 ഉണക്കമത്തിയുടെ തല, പുകപിടിച്ച 3-4 തേങ്ങാക്കൊത്ത്, റേഷൻ കടയിൽ നിന്നും ചാക്ക് തുളച്ചെടുത്ത പുഴുപിടിച്ച 1 പിടി അരി, പിന്നെ 1-5 പയർമണി. ഇത്രയുമായിരുന്നു അവൻ അവൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്നത്. ജയിലിൽ നിന്നും ഇറങ്ങി അവൻ പെട്ടി ഇവിടുന്ന് 2 കിളിപ്പിച്ച കല്യാണ വീട്ടിലേക്ക് നടന്നു. പക്ഷെ അവന്റെ തൊട്ടുപുറകെ അവൻ അറിയാതെ ആരോ അവന്റെ പുറകെ നടന്നടക്കുന്നുണ്ടായിരുന്നു. അവന്റെ കാലിൽ എന്തോന്ന് തടഞ്ഞു. അവൻ സൂക്ഷിച്ചു നോക്കി, ചെളി പിടിച്ചിടക്കുന്ന ഒരു വാട്ടക്കപ്പയായിരുന്നു അത്, ഒരു ഉണക്ക കപ്പ. അത് മൈൻഡിയാതെ ആ തുരപ്പം നടന്നു നീങ്ങി. ആ ഇരുട്ടിൽ തന്റെ കാലിൽ ആരോ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് അവളായിരുന്നു, തന്റെ എല്ലാമെല്ലാമായ കാമുകി. ദുഃഖമിടപെട്ട് ഒഴുകിയ മുഹൂർത്തത്തിൽ എല്ലാം മറന്നവള ആ പേര് നീട്ടി വിളിച്ചു, എന്റെ തുരപ്പേട്ടാ എന്ന് വിളിച്ചോണ്ട് ആ മുത്തത്തി ചാടിക്കേറി ഒരു മാന്തും ഒരു കെട്ടിപ്പിടുത്തവും കൂർത്ത ചൂണ്ടുകൊണ്ട് ഒരു മുത്തവും കൊടുത്തു. തുരപ്പൻ കൊണ്ടുവന്ന മത്തിത്തലയും തേങ്ങാ പുളുമൊക്കെ ആ തുരപ്പൻ ആ തുരപ്പി കൊടുത്തു. അങ്ങനെ അവളെ മാറോട് ചേർത്തുകൊണ്ട് വളരെ പതിയ സ്വരത്തിൽ അവളുടെ ചെവിയിൽ മധുരമായി ഇങ്ങനെ മന്ത്രിച്ചു, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞമ്മക്ക് ഇത്തിരി കാശി എന്ന് നിങ്ങൾ സഹായിക്കാമോ? ഇങ്ങനെ ആരെങ്കിലും മന്ത്രിക്കും? താനാരാ? നമ്മളീ നാട്ടുകാരനാണ്, നമ്മുടെ പേര് ബീരാൻ. ബീരാൻ ഇപ്പൊ എന്താ വേണ്ടത്? നിങ്ങളുടെ കഥ ഇന്റർവെല്ല് ആണെങ്കില് നമ്മള് നമ്മുടെ ജീവിത കഥ അങ്ങനെ തുടങ്ങാന്ന് കരുതി. എടർക്ക ആ സിമ്പലടിച്ചേ. പ്രിയമുള്ള നാട്ടുകാര്, നമ്മുടെ ഒരേ ഒരു 12-ാമത്തെ മോനാണ് ജമാല്. അവന് ജപ്പാൻ ജ്വരമാണ്. 5-6 മാസമായി തുടങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ സഹായങ്ങളൊക്കെ ചെയ്തു തന്നു കഴിഞ്ഞാൽ അവന്റെ ആ ജ്വരം മാറിക്കിട്ടും. സഹൃദയരെ, ബീരാനിക്കാരന്റെ മകന്റെ ജപ്പാൻ ജ്വരം മാറ്റുന്നതിന് വേണ്ടി എന്റെ ഈ പരിപാടിയുടെ മുഴുവൻ തുകയും ഞാൻ ബീരാനിക്കൊക്കെ സംഭാവന ചെയ്യുന്നു. പഠിച്ചോ, നിന്നെ ആരെങ്കിലും ഉണ്ട് അങ്ങനെ തന്റെ മോനെ? ഇന്നാ പിടിച്ചോ, ജമാലിന് വേണ്ടി എന്റെ മകൻ 25,000 രൂപ. വലിയ ഉപകാരം. പാറ്റ കമ്പനിയിലെ മാനേജറായി ഞാൻ 9,999 99 പൈസ സംഭാവന ചെയ്തിരിക്കുന്നു.
എയർലൈൻസ് ഓയിലിന് വേണ്ടി എന്റെ മക 50 രൂപ. പഠിച്ചോളി, നിർത്തി നിർത്തി നിർത്തി, മതി മതി. അവന് 1 ലക്ഷം രൂപ മതി. പക്ഷെ നിങ്ങളെല്ലാം പിരിച്ചെടുത്തിട്ട് പോലും 1.5 ലക്ഷം രൂപ നമുക്ക് പിരിഞ്ഞിട്ടിട്ടുണ്ട്. നാളെ 10:30 അവന്റെ ഫ്ലൈറ്റ്. നിങ്ങൾ അവനെ യാത്രയാക്കാൻ വേണ്ടി പഞ്ഞം. അതെ ഇക്കാ, എന്താണ് ഇയാളെ ഏത് വിദേശ രാജ്യത്ത് കൊണ്ടാണ് ചികിത്സിപ്പിക്കുന്നത്? ആര്, എന്തിനു വേണ്ടിട്ട്? അല്ല, അവന് ജപ്പാൻ ജ്വരമാണെന്നുള്ള അസുഖമാണെന്ന് പറഞ്ഞു. ആ, അത് അസുഖമൊന്നുമല്ല. അവന് ജപ്പാനിൽ പോണെന്നുള്ള ജ്വരം തുടങ്ങിയിട്ട് 5-6 മാസമായി. അതുകൊണ്ട് അവൻ നാളെ ജപ്പാനിലേക്ക് പോവുകയാണ്. അതിനു വേണ്ടിയാണ് ഞമ്മളീ കാശൊക്കെ പിരിവെടുത്തത്. സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള പിരിവുകാരെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മറ്റു പിരിവുകാരെ കുറിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. അവരെ കുറിച്ച് പറഞ്ഞാൽ തിരം പിരിവ് നേരം വെളുക്കുമ്പ ചിലർ വരും പെരുന്നാൾ പിരിവ് അതും കൊടുത്ത് ഞാൻ കവലയിൽ ചെന്നപ്പോ പലിശ പിരിവ് അത് പ്രയാഗി നേർന്ന് കൊടുത്തിട്ട് ബസ്സിലൊന്ന് കയറിയപ്പോൾ 5-6 ഞൊണ്ടന്മാർ കാർഡും കൊണ്ട് പിരിവ് തിരം പിരിവ് നേരം വെളുക്കുമ്പ ചിലർ വരും പെരുന്നാൾ പിരിവ് അതും കൊടുത്ത് ഞാൻ കവലയിൽ ചെന്നപ്പോ പലിശ പിരിവ് അത് പ്രയാഗി നേർന്ന് കൊടുത്തിട്ട് ബസ്സിലൊന്ന് കയറിയപ്പോൾ 5-6 ഞൊണ്ടന്മാർ കാർഡും കൊണ്ട് പിരിവ് പരിവാരോ വടിവാളും കൊണ്ടവിടേ ദാദാ ഫീസ് പിരിവിനായി നിൽക്കുന്നു ഒരു ദാദേ പരിവാരോ വടിവാളും കൊണ്ടവിടേ ദാദാ ഫീസ് പിരിവിനായി നിൽക്കുന്നു അത് പോലീസിനോടൊന്ന് ചെന്ന് പറയുവ ഞാൻ പോയപ്പോ പോലീസിൻ സംസ്ഥാന സമ്മേളന പിരിവ് തന്നില്ലെങ്കിൽ ഇടിക്കുമെന്റെ കൂമ്പുവട്ട് ഞാൻ സ്ഥിരം പിരിവ് നേരം വെളുക്കുമ്പ ചിലർ വരും പെരുന്നാൾ പിരിവ് അതും കൊടുത്ത് ഞാൻ കവലയിൽ ചെന്നപ്പോ പലിശ പിരിവ് അത് പ്രയാഗി നേർന്ന് കൊടുത്തിട്ട് ബസ്സിലൊന്ന് കയറിയപ്പോൾ 5-6 ഞൊണ്ടന്മാർക്കാത്തും കൊണ്ട് പിരിവ് എടോ, കഴിഞ്ഞ മാസം 1500 രൂപ ഗാന്ധിയുടെ പ്രതിമയ്ക്ക് പറഞ്ഞ് താൻ പിരിച്ചില്ലേ? എന്നിട്ട് ആ കാശ് എന്തിടോ? അത് ഞങ്ങളുടെ ചെലവൊക്കെ കഴിഞ്ഞു വന്നപ്പോ ഗാന്ധി പ്രതിമ ഉണ്ടാക്കാൻ തികഞ്ഞില്ല. അവസാനം ഗാന്ധിയുടെ ഒരു വടി ഞങ്ങൾ അവിടെ പ്രതിഷ്ഠിച്ചില്ലേ? അതുകൊണ്ട് എന്താണ് പ്രയോജനം? ആ റോഡിന് ഇപ്പൊ ഗാന്ധി വടി റോഡെന്ന് പേരായില്ലേ? അതുപോലെ വെഡിങ് പിരിവ് ഡെത്ത് പിരിവ് പല പിരിവുകൾ കൊടുത്തു ഞാൻ പെരുത്തു മനം അടുത്തു മുതുക്രാന്ത പല പിരിവുകൾ കൊടുത്തു ഞാൻ തല പെരുത്തു മനം അടുത്തു ഇപ്പൊ പ്രാന്തായി ഒരു മാന്യൻ വന്നെത്തി ഞാൻ ഉത്സവ കമ്മിറ്റി പിരിവിൻ്റെ കൈനീട്ടി ഞാൻ ഞെട്ടി ഒരു മാന്യൻ വന്നെത്തി ഞാൻ ഉത്സവ കമ്മിറ്റി ചെയർമാൻ പിരിവിനായി കൈനീട്ടി ഞാൻ ഞെട്ടി സ്വല്പം ശാന്തി തേടി പള്ളി ചെന്ന പള്ളിയിലച്ഛൻ പറയുന്നു കർത്താവിനാൽ താര പണിയുവൻ പിരിവ് യേശോമേശിഹായ്ക്ക് പിരിവായിരിക്കട്ടെ സ്ഥിരം പിരിവ് നേരം വെളുക്കുമ്പ ചിലർ വരും പെരുന്നാൾ പിരിവ് അതും കൊടുത്ത് ഞാൻ കവലയിൽ ചെന്നപ്പോ പലിശ പിരിവ് അത് പ്രയാഗി നേർന്ന് കൊടുത്തിട്ട് ബസ്സിലൊന്ന് കയറിയപ്പോൾ 5-6 ഞൊണ്ടന്മാർക്കാത്തും കൊണ്ട് പിരിവ് മാവേലിയം കൊണ്ട് ഞങ്ങൾ പിരിവിനിറങ്ങുമോ എന്ന പേടി കൊണ്ടോ എന്തോ ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ കണ്ടുമുട്ടിയ മാവേലിയെ തിരികെ ബസ് സ്റ്റാൻഡിൽ തന്നെ എത്തിക്കാൻ അദ്ദേഹം പറഞ്ഞു. അവിടെ ചെന്നപ്പോഴോ ബസ്സിലെ കിളികളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, യാത്രക്കാരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ ബസ്സിന്റെ ഡോറിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് വിസിലടിച്ച് മണിയടിച്ച് ജോലി ചെയ്യുന്ന കിളികളുടെ ന്യായമായ അവകാശങ്ങൾ സർക്കാർ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
കേരള കിളി യൂണിയന്റെ ഏരിയ സമ്മേളനം കിളിമാനൂർ വെച്ച് നടത്തുന്നു. കിളിയെ കിളി കിളിയെ നീലാഞ്ചന പെൺകിളിയെ കറുകവായൽ ട്രിപ്പടിക്കാൻ നീ കൂടെ വാ. പ്രസ്തുത സമ്മേളനത്തിലേക്ക് എല്ലാ കിളികളെയും സ്വാഗതം ചെയ്യുന്നു. ഒരു കിളി ഇരു കിളി മുക്കിളി നാക്കിളി ഡോറിന്തും പട്ടാടാൻ വാ. എടോ ഡൂപ്പേ, എന്താ തിരുവേരി? കിളികള് കൂടുണ്ടാക്കുന്നു കേട്ടിട്ടുണ്ട്, പക്ഷെ യൂണിയൻ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാ കേക്കണേ. തിരുവേരി, അത് ആ കിളികളല്ല, ഇത് ബസിലെ കിളികളാ. അനൗൺസ്മെന്റ് കേട്ടില്ലേ? ഓൾ കേരള കിളി യൂണിയൻ, കിളി കിളി ക്ലീനർ കിളി. എന്നാ നമുക്കും ആ സമ്മേളന നഗരിയിലേക്കൊന്ന് ചെന്ന് നോക്കിയാലോ. തുടങ്ങാം. റൈറ്റ്, സ്റ്റേജിൽ പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ടല്ല, അദ്ദേഹം കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ഒന്ന് കയറി ഇരിക്കും, ഒന്ന് സഹകരിക്കേട്ടാ. അതെ, സ്റ്റേജിന്റെ പടിയിൽ ആരും ചവിട്ടി നിൽക്കരുത്, അങ്ങനെ കേറേക്ക് കേറേക്ക്. കഴിഞ്ഞാപ്പറ കഴിഞ്ഞാപ്പറ. എന്ത് കഴിഞ്ഞാ പറയുന്നു? സ്റ്റേജിലേക്ക് ആള് കയറി കഴിഞ്ഞാപ്പറ. ആരാണ് ഈ മൈക്ക് സ്റ്റാൻഡ് ഒന്ന് വഴിയിൽ വെച്ചത്? അത് മടക്കി കൂട്ടി സീറ്റിന്റെ അടിയിലോട്ട് പോയി. അതെ, സ്റ്റേജിൽ ആള് കയറി കഴിഞ്ഞെങ്കിലേ ഡോർ അടച്ച് യോഗം തുടങ്ങാം. പിന്നെയും പാപ്പാ യോഗം തുടങ്ങാം. സമ്മേളനം ആരംഭിക്കുന്നു. ആദ്യമായി സ്വാഗതം പറയുന്നതിനായി സെക്രട്ടറി വെട്ടുക്കളി വേലായുധനെ കഷണിച്ചുകൊള്ളുന്നു. ക്ഷണിച്ചുകൊള്ളുന്നു. അത് കണ്ടാവേ. എന്തോ അധ്യക്ഷൻ കുടിക്കാൻ ഗ്രീസ് കൊടുത്തോ? ഗ്രീസോ ജ്യൂസ് കൊടുത്തോ? അതിപ്പോ കൊടുക്കാം. അതെ, ആ വനിതകളുടെ സീറ്റിലിരിക്കുന്ന പ്രാസംഗികരും എഴുന്നേറ്റ് മാറിയ രണ്ട് വനിതാ മെമ്പർമാരും വന്നിട്ടുണ്ട്. ഒന്ന് എഴുന്നേക്ക് സഹകരിക്കേട്ടാ. വേദിയിലിരിക്കുന്ന ലിമിറ്റഡ് ഷോപ്പ് കിളികളെ, വേദിയുടെ സൈഡിൽ തൂങ്ങിക്കിടക്കുന്ന സൂപ്പർ ഫാസ്റ്റ് കിളികളെ, സീറ്റില്ലാതെ സ്റ്റേജിൽ നിൽക്കുന്ന ഓർഡിനറി കിളികളെ, പെണ്ണുങ്ങളുടെ മുമ്പിൽ സ്റ്റൈല് കാട്ടി ബസ്സിൽ ചാടിക്കേറി താഴെ വീണ പൂവാല കിളികളെ, ഉള്ളിൽ സ്ഥലമുണ്ടെങ്കിൽ ഫുട്ബോളിൽ തൂങ്ങിക്കിടക്കുന്ന വവ്വാൽ കിളികളെ, സ്ത്രീകളെ കോരിയെടുത്ത് ബസ്സിലേക്കെറിയുന്ന പൊക്കിളിൻ കിളികളെ, ഡോറുണ്ടെങ്കിലും അടയ്ക്കാത്ത അടയ്ക്ക കിളികളെ, വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാടിയിറങ്ങി അഭ്യാസം കാണിക്കുന്ന ജാക്കിച്ചാൻ കിളികളെ, കൂടാതെ ഇവിടെ കൂടിയിരിക്കുന്ന നാനാജാതി കിളികളെ, ഒരു വിസിലടിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് നമ്മളെ കിളികൾ എന്ന് വിളിക്കുന്നത്? എടോ ഡൂപ്പെ, എന്താ തിരുവേദി? ഈ ബസിന്റെ ഡോറ് നിൽക്കുന്ന പാവങ്ങൾക്ക് ആരാ കിളികൾ എന്ന് പേരിട്ടെ? തിരുവേദി, ഭൂമിയിലും ആകാശത്തിലും അല്ലാതെയുള്ള പറക്കലല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ കിളികളെ പോലെ ചൂളവടിയുണ്ടല്ലോ. എന്നാ ഞാനൊരു സത്യം പറയട്ടെ ഡൂപ്പെ, സാധാരണ കിളികൾ മുട്ടിടാറുണ്ട്, എന്നാ ഈ കിളികൾ മുട്ടിടാറില്ല, പക്ഷെ യാത്രക്കാരെ കൊണ്ട് ഒരു മുട്ടടിക്കും. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ കിളികളും ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരും എല്ലാവരും കൂടി ചേർന്നാ പ്രൈവറ്റ് ബസ്സിലെ യാത്ര എന്ന് പറഞ്ഞാൽ. ഒന്നാം കിളി ബസ്സിന്റെ ഫ്രണ്ട് ഡോറിൽ നിൽക്കുന്നു, രണ്ടാം കിളി ബസ്സിന്റെ ബാക്ക് ഡോറിൽ നിൽക്കുന്നു. ഒന്നാം കിളി ഫ്രണ്ട് ഡോറിൽ പെണ്ണുങ്ങൾ കയറുമ്പോ അങ്ങട് തള്ളിങ്ങട് തള്ളും, കിളി ഡോറിൽ തൂങ്ങി നിൽക്കും, പല പോസിൽ ആടി നിൽക്കും, നല്ല സുന്ദരി പെണ്ണുങ്ങൾ കേറിയാൽ താങ്ങിക്കൊണ്ടു ഡബിൾ ബെല്ലടിക്കും. ഒന്നാം കിളി ബസ്സിന്റെ ഫ്രണ്ട് ഡോറിൽ നിൽക്കുന്നു, രണ്ടാം കിളി ബസ്സിന്റെ ബാക്ക് ഡോറിൽ നിൽക്കുന്നു. ഒന്നാം കിളി ഫ്രണ്ട് ഡോറിൽ പെണ്ണുങ്ങൾ കയറുമ്പോ അങ്ങട് തള്ളിങ്ങട് തള്ളും, കിളി ഡോറിൽ തൂങ്ങി നിൽക്കും, പല പോസിൽ ആടി നിൽക്കും, നല്ല സുന്ദരി പെണ്ണുങ്ങൾ കേറിയാൽ താങ്ങിക്കൊണ്ടു ഡബിൾ ബെല്ലടിക്കും. എന്താടാ ഈ കൺസ്ട്രക്ഷൻ കാർഡിൽ എഴുതിയിരിക്കുന്നത്? ഒന്നാം ലോക മഹായുദ്ധം കക്ഷത്തിനടിയിൽ, രണ്ടാം ലോക മഹായുദ്ധം കാലിന്റെ അടിയിൽ, ഫ്രഞ്ച് വിൽപ്പവും ബെഞ്ചിന്റെ അടിയിൽ, എന്നതാടാ ഇത്? അതെ, പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാനുള്ള ഓരോ തുണ്ട് പേപ്പറും എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് അറിയാനുള്ള മെയിൻ തുണ്ട് പേപ്പറാണ് ഈ കൺസ്ട്രക്ഷൻ കാർഡ്. എടാ മുടുക്ക. ബസ്സിനുള്ളിൽ ഒരു പെണ്ണു നിന്നാൽ കിളവന്മാർ ദേഹത്തിൽ ചേർന്നു നിൽക്കും, സീറ്റു കിട്ടി പെണ്ണിരുന്നാൽ കണ്ടക്ടർ തോളത്ത് ചാരി നിൽക്കും. ബസ്സിനുള്ളിൽ ഒരു പെണ്ണു നിന്നാൽ കിളവന്മാർ ദേഹത്തിൽ ചേർന്നു നിൽക്കും, സീറ്റു കിട്ടി പെണ്ണിരുന്നാൽ കണ്ടാവി തോളത്ത് ചാരി നിൽക്കും. പെണ്ണ് തിരിഞ്ഞു മോതക്കടിച്ചു, പെണ്ണ് കണ്ടാൽ സുന്ദരിയ, ഗതി കെട്ടാൽ പോക്കിരിയ, ബസ്സിനുള്ളിൽ നിൽക്കുന്ന പൂവാലന്മാരെ എന്നും ഓർത്തു വച്ചു. ഈ പെണ്ണുങ്ങളൊക്കെ ബസ്സിന്റെ അകത്തോട്ട് കയറി നിൽക്കാതെ എന്റെ നെഞ്ചത്തേക്ക് ചാരി നിൽക്ക്. എന്തോ ഒരു സ്ഥലമുണ്ട് ഇവിടെ. കമോൺ പ്ലീസ്.
തെറിയാം പെണ്ണൊരെണ്ണം. ഡ്രൈവറെ നോക്കി സ്മൈലു ചെയ്താൽ ഡ്രൈവറുടൻ സ്റ്റൈലു കാട്ടും, ബസ്സിനു പിന്നെ സ്പീഡ് കൂട്ടും. സുന്ദരിയാം പെണ്ണൊരെണ്ണം, ഡ്രൈവറെ നോക്കി സ്മൈലു ചെയ്താൽ ഡ്രൈവറുടൻ സ്റ്റൈലു കാട്ടും. ഒറ്റ വെട്ടിക്കൽ കൂട്ടക്കരച്ചിൽ, ഡ്രൈവ് ചെയ്താൽ സുന്ദരമാ, ശ്രദ്ധ പോയാൽ ഭീകരമാ. ചുമ്മാ പെണ്ണിൻ മുമ്പിൽ സ്റ്റൈലുകൾ കാട്ടുന്ന ഡ്രൈവർമാർ ഓർത്തു വെച്ചോ. താങ്ക് യു ലേഡീസ്, കം അഗൈൻ അനദർ ഡേ. ഓക്കെ, താങ്ക് യു, സോ യു. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച മാവേലിയോടും മാവേലി നാട്ടിലെ പ്രജകളോടും ഞങ്ങൾ 1000 വട്ടം നന്ദി പറയുന്നു. മാവേലി ഇനിയും വരും. ആര് ഭരിച്ചാലും അത് ഹാസ്യാത്മകമായി നോക്കിക്കാണാൻ അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു. പാട്ടിൻ ഈണം ഇന്ന് വെസ്റ്റേണായി മാറി.